ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിംപ്ലി ഫോക്കസ്. അപ്പോൾ നമുക്ക് ഹിസ് ഫസ്റ്റ് ലൈറ്റിലെ ഇനി യങ് സീകളുടെ ക്യാരക്ടർ സ്കെച്ചും കൂടി ഡിസ്കസ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. ദ യങ് സീഗൾ ഇസ് എ ക്യാരക്ടർ ഇൻ ദ സ്റ്റോറി ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ് ബൈ ലൈം ഓഫ് ലഹർട്ടി. ലൈം ഓഫ് ലഹർട്ടിയുടെ ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ എൻ്റർ പ്ലോട്ടും ഹാൻഡിൽ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ യങ് സീഗൾ. ഹി വാസ് ലെഫ്റ്റ് അലോൺ ഓൺ ദ ലെഡ്ജ്. അവൻ ലെഡ്ജിൽ ഒറ്റയ്ക്കായിരുന്നു. നമ്മുടെ യങ് സീകളിൽ ലെഡ്ജിൽ ഒറ്റയ്ക്കായിരുന്നു. ലെഡ്ജ് എന്താണ്? കടലിനോട് ചേർന്ന് ഒരു ഉന്തി നിൽക്കുന്ന പാറയാണ് ലെഡ്ജ്. ഹി വാസ് അഫ്രെയ്ഡ് ടു ഫ്ലൈ. അവന് പറക്കാൻ പേടിയായിരുന്നു. ഹീ ലാക്ഡ് കോൺഫിഡൻസ്. അവൻ്റെ ആത്മവിശ്വാസം, കോൺഫിഡൻസ് എല്ലാം നഷ്ടമായിരുന്നു. ഹീ തോട്ട് ഹിസ് വിങ്സ് വുഡ് നോട്ട് സപ്പോർട്ട് ഹിം. അവൻ കരുതി അവൻ്റെ ചിറകുകൾക്ക് അവനെ സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവ് ഇല്ലായിരുന്നു എന്ന്. ഹി വാസ് അഫ്രെയ്ഡ് ഓഫ് ദ വാസ്റ്റ് എക്സ്പാൻസ് ഓഫ് ദ സീ. അവന് വിശാലമായി കടന്നിരുന്ന ആ കടലിനെയും പേടിയായിരുന്നു. ഹിസ് സിബ്ലിങ്സ് ഫ്ലൂ ടു ദി അതർ സൈഡ്. യങ് സീഗൾ വാസ് സ്റ്റാർവിങ് ഫോർ എ ലോങ് ടൈം. അവൻ്റെ സഹോദരങ്ങൾ കടലിൻ്റെ മറുഭാഗത്തേക്ക് പറന്നു. എന്നാൽ നമ്മുടെ യങ് സീഗൾ പറക്കാൻ കഴിയാത്തതുകൊണ്ടും ആഹാരം കണ്ടുപിടിക്കാൻ കഴിയാത്തതുകൊണ്ടും ഒരുപാട് നേരമായിട്ട് വിശപ്പ് സഹിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഹിസ് പേരൻസ് ട്രൈ ടു മോട്ടിവേറ്റ് ഹിം. His mother approached with a piece of fish and halted in the air. അങ്ങനെ നമ്മുടെ യങ് സീഗളിൻ്റെ പേരൻസ് അവനെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും നടക്കാതെ വരുമ്പം അവസാനം നമ്മുടെ മദർ സീഗൾ എന്ത് ചെയ്യും? ഒരു പീസ് ഫിഷുമായിട്ട് വന്നിട്ട് അവന് കൊടുക്കാതെ എയറിലിങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കും. ദാറ്റ് ഹെൽപ്പ് ഹിം ടു മേക്ക് ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ്. എ ജേർണി ഓഫ് 1000 miles ബിഗിൻസ് വിത്ത് എ സിംഗിൾ സ്റ്റെപ്പ്. അപ്പോൾ നമ്മുടെ മദർ സീകളുടെ ആ ഒരു ഇനിഷ്യേറ്റീവ് കാരണമാണ് നമ്മുടെ യങ് സീകൾ പറഞ്ഞത്. നിങ്ങൾ എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് ഒരു തുടക്കത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പായിരിക്കും നമുക്ക് ഏറ്റവും ഡിഫിക്കൾട്ട്. പിന്നെ അതങ്ങോട്ട് ഈസി ആയിക്കോളും. ഈസി ആവുമല്ല, ശരിക്കും നമ്മൾ അന്നേരത്തേക്കൊന്ന് പോളിഷ്ഡ് ആവും. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ ഏറ്റവും അവസാനമായിട്ട് പഠിക്കാനുള്ളത് തീംസാണ്. അപ്പോൾ നമുക്ക് ആ തീംസും കൂടി ഒന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഈസ് ഫേസിങ് ആൻഡ് ഓവർകമ്മിങ് ചലഞ്ചസ് ഫോർ അച്ചീവിങ് ഗ്രേറ്റ്നെസ്. ഉയർച്ചകൾക്ക് വേണ്ടി വെല്ലുവിളികളെ നേരിടാനും അതിജീവിക്കാനുമുള്ള ഒരു മെസ്സേജാണ് നമുക്ക് ഈ ചാപ്റ്റർ തരുന്നത്. ആൻഡ് ദ സെക്കൻഡ് വൺ ഈസ് ഇമ്പോർട്ടൻസ് ഓഫ് മദേഴ്സ് ലവ് ആൻഡ് കെയർ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കരുതലിൻ്റെയും ഇമ്പോർട്ടൻസും ഈ ചാപ്റ്റർ പറയുന്നുണ്ട്. ആൻഡ് ദ തേർഡ് വൺ ഈസ് ഇമ്പോർട്ടൻസ് ഓഫ് കറേജ്, കോൺഫിഡൻസ് ആൻഡ് സെൽഫ് റിലയൻസ്. നമുക്ക് ആത്മവിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും സെൽഫ് ഡിപ്പെൻഡൻസിൻ്റെയും ഒരു ഇമ്പോർട്ടൻസും കൂടി നമുക്ക് ആ ഒരു മെസ്സേജും കൂടി നമ്മുടെ ഈ ചാപ്റ്റർ കൺവേ ചെയ്യുന്നുണ്ട്.